ഉത്സവ പറമ്പുകളിലെ പ്രധാനപ്പെട്ട ആകർഷണമാണ് ക്യാപ്പ് വെച്ച് പൊട്ടിക്കുന്ന തോക്കുകൾ. എന്നാൽ ഇനി തോക്കെടുത്ത് ഒന്ന് പൊട്ടിക്കാൻ ക്യാപ്പ് തപ്പിപ്പോകേണ്ട. അങ്ങനെ ഒരു കിടുക്കാച്ചി തോക്ക് തൃശൂർ പൂരപ്പറമ്പിലുണ്ട്. നമുക്ക് നോക്കാം. പൂരപ്പറമ്പുകളിലെ ഏറ്റവും വലിയ ആകർഷണമായിരുന്നു ക്യാപ്പ് വെച്ച തോക്കുകൾ. ആ ക്യാപ്പ് അങ്ങനെ തോക്കിനുള്ളിലേക്ക് വെച്ച് ഇങ്ങനെ പൊട്ടിച്ച് കളിക്കാൻ എല്ലാവർക്കും ഇഷ്ടമാണ്. നമ്മുടെ ബാല്യകാലമൊക്കെ അങ്ങനെ ക്യാപ്പ് വെച്ച് പൊട്ടിച്ച തോക്കുകൾ കൊണ്ട് സമ്പന്നമായിരുന്നു. ഈ ക്യാപ്പുകൾ ഇത്രയും കാലം നീണ്ടുന്നു. അതിനൊരു ഓൾട്ടർനേറ്റീവ് എന്താണെന്നൊരു ചോദ്യം വളരെയധികം ഉയർന്നിരുന്നു. എന്നാൽ അതിനുള്ളൊരു ഓൾട്ടർനേറ്റീവാണ് ഇപ്പോൾ ഈ കണ്ടത്. ഇവിടെ ക്യാപ്പ് വേണ്ട, പകരം തീപ്പെട്ടിക്കൊള്ളി മതി. അതേ ശബ്ദം, അതേ പുക. अरे भाई ये कैसा है ऑपरेशन इसका? ये फर्स्ट में सर ये टीपीटी 1 पीस लगाएंगे, इसके अंदर टीपीटी डालेंगे, ठीक है। सेकंड में इसको लॉक करेंगे। സിമ്പിൾ है ഇത്രമാത്രം സിമ്പിൾ ആണ് ഈ തീപ്പെട്ടി വെച്ചുള്ള തോക്ക്. ക്യാപ്പിന് പകരം തീപ്പെട്ടിയാണ് ഇപ്പോഴത്തെ ട്രെൻഡ് എന്നാണ് എല്ലാവരും പറയുന്നത്. എങ്ങനെയുണ്ട് ഈ തീപ്പെട്ടി വെച്ചുള്ള തോക്ക്? എങ്ങനെയുണ്ട്? പണ്ട് ക്യാപ്പായിരുന്നപ്പോ അത് കഴിയുമ്പോ അച്ഛനോട് പറഞ്ഞാലും അച്ഛൻ വാങ്ങിച്ചു തരാറില്ല. ഇപ്പൊ തീപ്പെട്ടി ആകുമ്പോ വീട്ടിൽ നിന്ന് എടുത്ത് കത്തിക്കാലോ, വീട്ടിൽ നിന്ന് എടുത്ത് പൊട്ടിക്കാലോ. അപ്പൊ വീട്ടിൽ നിന്ന് എടുത്ത് കത്തിക്കുമ്പോ വീട്ടുകാർ പ്രശ്നം ഉണ്ടാക്കില്ലേ? വീട്ടുകാർ അറിയാണ്ടിരുന്നാ പോരെ, വേറെ വാങ്ങാൻ നിൽക്കണ്ടേ? അതായത് സംഭവമൊക്കെ ഉഷാറാണ്. പക്ഷേ ഈ ഒരു ഭീഷണി ഉണ്ട്. കാരണം അടുക്കളയിലുള്ള തീപ്പെട്ടിയൊക്കെ തീരും. എങ്കിൽ പോലും ക്യാപ്പ് വാങ്ങിക്കാനായി കടയിൽ തപ്പി നടക്കേണ്ട ആവശ്യമില്ല. കാരണം 20 രൂപയുടെ തോക്ക് ക്യാപ്പ് കഴിഞ്ഞാൽ ആ ക്യാപ്പ് കിട്ടണമെങ്കിൽ 10 രൂപ വീണ്ടും കൊടുക്കണം. ആ ക്യാപ്പ് കിട്ടാനാണെങ്കിൽ വളരെയധികം നടക്കുകയും വേണം. ഇനി അങ്ങനെ യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഈ തൃശൂർ പൂരപ്പറമ്പിൽ അതിന് ആ ക്യാപ്പിന് ഒരു ഓൾട്ടർനേറ്റീവ് എത്തിയിരിക്കുകയാണ്. രമേശ് മണിക്കൊപ്പം തൃശൂരിൽ നിന്നും PS വിമൽ, മനോരമ ന്യൂസ്.